ലക്ഷ്മി വർക്കിലേക്ക് സ്വാഗതം. ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ സുഹൃത്തായ മൂർത്തിസ്വാമിയുടെ റേഡിയോയുടെ കവറും ഡയലും നോബും എല്ലാം കൂടെ കാണിച്ചു കൊണ്ടൊരു ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മൂർത്തിസ്വാമി അത് കൊണ്ടുപോകാൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് മൂർത്തിസ്വാമിക്ക് ഞാൻ കൊടുത്തയക്കുകയാണ്. ഏറ്റുമാനൂർ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ മൂർത്തിസ്വാമി. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റേഡിയോ അദ്ദേഹം വാങ്ങിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അത് കൊടുത്തയക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി വർക്കസിൽ നിന്നാണ് മൂർത്തിയാണ് സംസാരിക്കുന്നത്. വളരെ വർഷങ്ങളായി ഫിലിപ്സിൻ്റെ 4 പോയിൻറ്റിൻ്റെ മേജർ റേഡിയോ, അതായത് 15 RB 506 മോഡൽ റേഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായി പരിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മൊബൈലിൽ കൊടുത്തത്, ഇങ്ങനത്തെ റേഡിയോ വിൽക്കാനുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈരാറ്റുപേട്ട ആത്തിക്കടയിൽ നിന്നും ഒരു റിപ്പോർട്ട് വന്നു, ഇങ്ങനത്തെ ഒരു റേഡിയോ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ആ റേഡിയോ ഞാൻ വാങ്ങുകയും, അപ്പോൾ ആ സമയത്ത് റേഡിയോ ഒരു വളരെ മോശമായ കണ്ടീഷനിലായിരുന്നു. അതിന് ക്യാബിനില്ല, ഡയലെല്ലാം പോയി, നോബില്ല, സ്റ്റേഷൻ സൂചിയില്ല, റേഡിയോയുടെ ബാക്ക് വശത്തിലെ കവറില്ല. ഇങ്ങനെ വളരെ ഒരു ശോധനാവസ്ഥയിലായിരുന്നു. ഒരു സോക്കറ്റ്സിൽ വയ്ക്കാനോ ഒന്നും സാധ്യമല്ലാത്ത ഒരു കണ്ടീഷനായിരുന്നു ആ റേഡിയോ. അത് ഞാൻ ലക്ഷ്മി വർക്കസിലേക്ക് കൊണ്ടുവന്ന് മുരുകൻ ചേട്ടനെ സമീപിച്ചു. മുരുകൻ ചേട്ടൻ അത് പുതിയ ഒരു റേഡിയോ ആക്കി തരികയും ആലപ്പുഴയും FM-ഉം വളരെ ഭംഗിയായ രീതിയിൽ വർക്ക് ചെയ്യത്തക്ക രീതിയിൽ മുരുകൻ ചേട്ടൻ ആക്കി തരുകയും ചെയ്തു. ആദ്യമായി റേഡിയോ കൊണ്ടുവന്ന് ഞാൻ സമർപ്പിച്ചത് മുരുകൻ ചേട്ടൻ്റെ കയ്യിലായിരുന്നു. ഇതെങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണമെന്ന് പറയുകയും മുരുകൻ ചേട്ടനെ സമീപിച്ചപ്പോൾ മുരുകൻ ചേട്ടൻ വളരെ ഭംഗിയായി ഈ റേഡിയോ കൈകാര്യം ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ മുരുകൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈ റേഡിയോ ഏറ്റുവാങ്ങുകയാണ്. റേഡിയോ വർക്ക് ചെയ്യിച്ച് കാണിക്കാം. അത് ഓണാക്കുകയാണ്. മംഗള സ്റ്റേഷനാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഇതിൽ FM-ലെ എല്ലാ സ്റ്റേഷനുകളും കിട്ടും. ആൻറ്റീനയില്ല, ആൻറ്റീന കൊടുത്ത എല്ലാ സ്റ്റേഷനുകളും കിട്ടും. ആലപ്പുഴ സ്റ്റേഷൻ. അവൻ തന്നെ പറഞ്ഞു തന്നതാണ്. റെയിൽവേ പാലം കഴിഞ്ഞ് ഇടത്തോട്ട് തിരിയുമ്പോൾ ഒരു കലിങ്കിന്റെ അവിടുന്ന് വീണ്ടും ഇടത്തോട്ട് നടന്നാൽ നേരെ കാണുന്ന ഇടത്തിന്റെ നടുവിലുള്ള വീട്. ഇവിടെ ഒരു മീറ്റർ ഉണ്ട്, ഇവിടെ ലൈറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ബാം കളറിലെ LED ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് വോളിയം, ഇത് ബാൻഡ്, ഇത് ട്യൂണിങ്, പിന്നെ ട്രിബിളും ബാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡമ്മിയായിട്ട് കൊടുത്തിരിക്കുന്നത്. കച്ചവടം നടത്തുന്നവന്റെ വീടെന്നൊക്കെ പറഞ്ഞാൽ ഒരു കുഞ്ഞൻ റേഡിയോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അത് ഞാൻ ഉണ്ടാക്കിയ ശേഷം നിങ്ങളെ അത് കാണിക്കുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഗുഡ് ലക്ക്.